ചുട്ടുകുപ്പി വെള്ളവുമായി ആൾക്കാർ നടക്കുന്നതും അതെടുക്കിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം അവരിങ്ങനെ വെള്ളം കുടിക്കണമെന്ന് മാർക്കറ്റിംഗ് മെഷീനുകൾ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അമിതമായി വെള്ളം കുടിച്ചുകൊണ്ടിരുന്നാൽ, പ്രത്യേകിച്ചും കുറേശ്ശെ കുടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, തലച്ചോറിൻ്റെ വീക്കത്തിലേക്ക് നയിക്കും. അതേസമയം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ, നിങ്ങൾ ദാഹിച്ചിരിക്കുമ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് ശരീരത്തെ കേടാക്കും. അത് ദ്രവരൂപത്തിലുള്ള വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, നിങ്ങൾ നല്ല ജലാംശമുള്ള ഭക്ഷണം കഴിക്കണം. നിങ്ങൾക്ക് ദാഹം തോന്നുന്നില്ലെങ്കിൽ, നിങ്ങൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എല്ലാം നന്നായി തന്നെ ഇരിക്കും. ഇത് അമേരിക്കയിൽ മാത്രമാണ് തണുപ്പ് കാലാവസ്ഥയിൽ ഒരു കുപ്പി വെള്ളവുമായി ആൾക്കാർ നടക്കുന്നതും അതെടുക്കിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം അവരിങ്ങനെ വെള്ളം കുടിക്കണമെന്ന് മാർക്കറ്റിംഗ് മെഷീനുകൾ അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അമിതമായി വെള്ളം കുടിച്ചുകൊണ്ടിരുന്നാൽ, പ്രത്യേകിച്ചും കുറേശ്ശെ കുടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ശരീരം അത് ആഗിരണം ചെയ്യും. അങ്ങനെ ആഗിരണം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയിലുള്ള സോഡിയത്തിൻ്റെ അളവ് കുറയുന്നു. അത് ശരീരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളെയും ബാധിക്കുന്നു, പക്ഷെ അത് ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. എന്നാൽ തലച്ചോറിൽ സോഡിയത്തിൻ്റെ അളവ് കുറയുന്നത് തലച്ചോറിൻ്റെ വീക്കത്തിലേക്ക് നയിക്കും. നിങ്ങളുടെ തലച്ചോറ് വളരുകയെന്നല്ല ഇതിനർത്ഥം. വീക്കമെന്ന് പറയുന്നത് ഒരുതരം രോഗമാണ് അല്ലേ? തലച്ചോറിൻ്റെ വികാസമല്ല, അത് വീർക്കുകയാണ്, കാരണം സോഡിയത്തിൻ്റെ അഭാവം മൂലം. കാരണം ആവശ്യത്തിന് സോഡിയം ഇല്ലാതിരുന്നാൽ കൂടുതൽ വെള്ളം തലച്ചോറിലേക്ക് പോയി സന്തുലിതാവസ്ഥ നിലനിർത്താൻ ആവശ്യമായ സോഡിയം നൽകാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ തലച്ചോറിൽ കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ അത് അർത്ഥമാക്കുന്നത് നിങ്ങൾ മന്ദഗതിയിലാണെന്നാണ്. മാനസിക അസന്തുലിതാവസ്ഥ വരും. കൂടുതൽ വെള്ളം ആഗിരണം ചെയ്യാൻ നോക്കുമ്പോൾ, നിങ്ങൾ ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കുടിക്കുകയാണെങ്കിൽ എത്ര എടുക്കണം എത്ര പുറന്തള്ളണമെന്ന് ശരീരം തീരുമാനിക്കും. എന്നാൽ നിങ്ങൾ ദിവസം മുഴുവൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരം ഒരു തരത്തിൽ വഞ്ചിക്കപ്പെടുകയാണ്. അപ്പോൾ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം ശരീരം ആഗിരണം ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന്, നിങ്ങൾ 2 ലിറ്റർ വെള്ളം കുടിക്കുന്നു. എല്ലാം ശരീരത്തിലേക്ക് പോകില്ല, ആവശ്യമുള്ളത് ശരീരം ആഗിരണം ചെയ്യും, അല്ലാത്തവ തള്ളിക്കളയും. അതിനാൽ വെള്ളം കുടിക്കാതെ നടക്കുന്നതും ഒരുതരം സാധ്യതയാണ്. നല്ല കാര്യമാണെന്ന് കരുതി ആരും വെറുതെ വെള്ളം കുടിക്കേണ്ട. നിങ്ങൾക്ക് ദാഹം തോന്നുകയാണെങ്കിൽ വെള്ളം കുടിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ 10% കൂടുതൽ കുടിക്കുക. 2 കപ്പുകൾ കൂടി കുടിക്കുക. നിങ്ങൾ കുറച്ചല്ല കുടിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ ദിവസത്തിൽ ഓരോ മിനിറ്റും ഒരു വാട്ടർ ബോട്ടിലും ചുമന്നുകൊണ്ട് നടക്കുന്ന ആളല്ല നിങ്ങൾ. കുറച്ച് അധികം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആവശ്യം വരുമ്പോൾ വെള്ളം കുടിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ട്. അതൊരു അത്യാവശ്യമല്ല. അതേസമയം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ, നിങ്ങൾ ദാഹിച്ചിരിക്കുമ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് ശരീരത്തെ കേടാക്കും. ഞാൻ പറയുന്നു, ഇത് ചിലപ്പോൾ വളരെ വിവാദപരമാകാം. വൈദ്യശൃംഖല ഇതിനെതിരെ തീർച്ചയായും അവർ പ്രതികരിക്കും. പക്ഷേ അവർ ഒരു 20-30 വർഷങ്ങൾക്ക് ശേഷം ഇതിലേക്ക് വരും. ഞാൻ പറയുന്നു, എല്ലാവരും മിതമായ അളവിൽ ശുദ്ധമായ ജലം കുടിക്കുകയാണെങ്കിൽ ലോകത്തിലെ 50% ഹൃദയാഘാതങ്ങളും കുറയുന്നതാണ്. ഹൃദയത്തിന് ക്ഷതം സംഭവിക്കുന്നതിന് കാരണം ആവശ്യത്തിന് ശരീരത്തിന് വേണ്ട ജലത്തിന്റെ അളവ് കുറയുമ്പോഴാണ്. പക്ഷെ ഞാൻ വെള്ളമെന്ന് പറയുമ്പോൾ അത് ദ്രവരൂപത്തിലുള്ള വെള്ളം കുടിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, നിങ്ങൾ നല്ല ജലാംശമുള്ള ഭക്ഷണം കഴിക്കണം. നിങ്ങൾ പഴങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൽ 90% ജലമാണ്. പച്ചക്കറികളിലും മറ്റും 70% മുകളിൽ വെള്ളമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറഞ്ഞത് 70% ജലാംശം വേണം. അതുകൊണ്ട് വളരെ കുറഞ്ഞ ജലാംശമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അത് പോയി കോൺക്രീറ്റ് പോലെ നിങ്ങളുടെ വയറ്റിൽ ഒട്ടിയിരിക്കും. വെരി ലോ വാട്ടർ കണ്ടന്റ് food you eat and it goes and gets stuck in your like concrete, it sits in your stomach. Now you drink water, that's not going to help. എന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് സഹായിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങൾ നല്ല ജലാംശമുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിലെ ജലാംശത്തിന്റെ അളവിനോടെങ്കിലും അത് ചേർന്നിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ഏത് ഭക്ഷണത്തിലും കുറഞ്ഞത് 70
ശതമാനമെങ്കിലും വെള്ളമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആഹാരക്രമത്തിന്റെ ഭാഗമായി പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ വെള്ളം കുടിക്കാതിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ദാഹിക്കുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും വെള്ളം കുടിക്കണം. ദാഹത്തിന്റെ ഏതെങ്കിലും ഒരു സൂചനയുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ശരീരത്തിന് അതിൻ്റെതായ രീതിയുണ്ട്. ശരീരം സൂചന നൽകുകയാണെങ്കിൽ നിങ്ങൾ വെള്ളം കുടിച്ചിരിക്കണം. 20 മിനിറ്റിനുള്ളിൽ, കൂടി വന്നാൽ അരമണിക്കൂറിനുള്ളിൽ ശരീരത്തിന് ആവശ്യം വേണ്ട വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കുകയാണെങ്കിൽ എത്രമാത്രം എടുക്കണം, എത്രമാത്രം ഒഴിവാക്കണമെന്നും ശരീരം തീരുമാനിക്കും.